हलो वा इन ना फोर्थ सम फिजिक्स प्राक्टिकल्स टोर्शन पेंडुलम एक्सपेरिमेंट ई टोर्शन पेंडुलम एक्सपेरिमेंट नाम उपयोग मोमेंट ऑफ इनर्शिया अब रिजिडिटी मॉडुलस का ओके अब नोको इतना इोल वयर ई वयरी रिजिडिटी मॉडुलस ओके इतर पेंडुलम इतना वयरल सस्पेंड ई वयरी रिजिडिटी मॉडुलस इवे ता डिस्क आ डिस्क मोमेंट ऑफ इनर्शिया का ओके अब डिस्क मोमेंट ऑफ इनर्शिया वयरी रिजिडिटी मॉडुलस ओके इन इतना साधारण पेंडुलम साधारण पेंडुलम ई रीतील ऑसिलेट अल ना सिंपल पेंडुलम आयुम कंपाउंड पेंडुलम ई रीतील ऑसिलेट इतने टोर्शनल ऑसिलेशन्स टोर्शनल ऑसिलेशन्स प्रॉपर्टीज ऑफ मैटर सेकंड सेमेस्टर पढ़च मेकानिक्स ओके अब अब तीयरी नाम अब नोकी पढ़ी टोर्शनल ऑसिलेशन्स ई रीतील इंगे ऑसिलेशन ना टोर्शनल ऑसिलेशन अर प्लेनिंगे वयर इतने डिस्किंग रोटेटी ई वयर कर्ण पिरी अब तीर्च अल अगर ऑसिलेशन्स टोर्शनल ऑसिलेशन्स ओके अब नाम ई रीति ऑसिलेट ई एक्सपेरिमेंट पेरफोम ओके नामे इवे ब्रास वयर उपयोग अब इवे डिस्क स्टील डिस्क इवे नमुचमा पेटर स्ट्रू अब मिलो ओके इतने चोच्चा नूट वयर ओके ब्रास वयर ओर ओके नमुक वयरी लेंत अड्जस्टिया ओके आो इन इधर पर डिस्क ओके इन मोमेंट ऑफ इनर्शिया का वयरी रिजिडिटी मॉडुलस ओके वयरी रिजिडिटी मॉडुलस डिस्क मोमेंट ऑफ इनर्शिया ओके इन नाम चाहें नाम आदम पेंडुलम एसिटीस ओके स्टैंड वैसे लेंत और तर्टियो अलग फोर्टियो सैट ओके लेंत वेरी ओके आदि लेंत वे लेंत अगर आवरेज अब या तर्टी एड़े या नाम चाहे आदम फ्री आईटे ओके जस्ट इन तापिड़ी ओके जस्ट रिलीस ओके अगर रिलीस इतने टोर्शनल ऑसिलेशन्स अल डिस्क अोटू ई रीतील प्लेनार रोटेशन ऑसिलेशन ओके इन इंटे इंगे इवेद ऑसिलेशन्स टाइम नाम ओके ट्वेंटी ऑसिलेशन्स टाइम फॉर ट्वेंटी ऑसिलेशन्स अब अदाँ चल चलर इतने स्टॉप वाच नोकील अवश्यक अवश्य पेटूल नाम पड़ी नाम एफक्ट अब इन फ्री फ्रीली ऑसिलेट इन नाम स्टॉप वाच या इंसुलेशन मार्क इन स्टैंडर्ड रेफरस मार्क टाइमर स्टार्ट ट्वेंटी ऑसिलेशन कौंट ओके टाइम फॉर वण ऑसिलेशन का टाइम फॉर वण ऑसिलेशन टाइम पीरियड अब क्यापिटल टी ओके अब नाम कॉके इन नामे अगर नमु क्यापिटल टी किटी अब एल तेटी ओके क्यापिटल टी कटी ഈ നമ്മൾ രണ്ട് മാസ് എടുക്കണം ഓക്കെ രണ്ട് മാസ് എടുക്കണം ഇത് ഞാൻ 200 ഗ്രാംസിന്റെ രണ്ട് ഈക്വൽ മാസസ് ആണ് ഓക്കെ ഒരേ ഷേപ്പ് ഉള്ള ഒരേ വെയിറ്റ് ഉള്ള രണ്ട് മാസ് എടുത്തു എന്നിട്ട് അത് ഈ ഡിസ്കിന്റെ സെന്ററിൽ പരമാവധി ക്ലോസ് ആയിട്ട് വെക്കണം എന്ന് പറയാം ഓക്കെ പരമാവധി ക്ലോസ് ആയിട്ട് ഈ ഡിസ്കിന്റെ ആക്സിസിനോട് ചാരി വെക്കുക ഓക്കെ ഇങ്ങനെ വെക്കുക ഓക്കെ ശേഷം നമുക്ക് എടുക്കാനുള്ള ഒരു മെഷർമെന്റ് ഉണ്ട് ഈ സസ്പെൻഷൻ വയറിൽ നിന്നും सेंट्रल डिस्टेंस इवे वयरी सस्पेंडी अवड़े सेंट्रल डिस्टेंस ओके अलग इवेज ओके मनसो इले और सेंटर इन सेंटर डिस्टेंस मेजर ओके अदान डी वन ओके अब नाम परमावधि क्लोज आखिवी वीडूम इले ओसिलेट ओके इत टोर्शनल ऑसिलेशन अंडरगो अगर ओसिलेशन शेषंम अब ट्वेंटी ओसिलेशन टाइम का ओके वण ओसिलेशन टाइम का अदान टी वण ओके अदान टी वण क्लियर आो अगे ऋपी नमुक
മീൻ വാല്യൂ കാണാം. ഓക്കെ, അപ്പൊ ക്ലോസ് ആക്കി വെച്ചിട്ടുള്ളത് കണ്ടു. ഇനി എന്ത് ചെയ്യാം? ആദ്യം നമ്മൾ മാക്സിമം ക്ലോസ് ആക്കി വെച്ചു. ഇനി അവര് മാക്സിമം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ ഡിസ്കിന്റെ രണ്ട് എൻഡിലേക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ മാസിനെ വെക്കുക. ഓക്കെ, ഇതുപോലെ ഏറ്റവും അറ്റത്തേക്ക് വെക്കുക. ഓക്കെ, അങ്ങനെ വെച്ചിട്ട് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഈ വയറിന്റെ സസ്പെൻഡ് ചെയ്യുന്ന പോയിന്റിൽ നിന്നും ഏതെങ്കിലും മാസിന്റെ സെന്ററിലേക്കുള്ള ഡിസ്റ്റൻസ് മെഷർ ചെയ്യാം. ഓക്കെ, ഫ്രം ദ സെന്റർ ടു ദ സെന്റർ ഓഫ് ദ മാസ്. ഓക്കെ, സെന്റർ ടു സെന്റർ ആ ഡിസ്റ്റൻസ് ഇവിടെ മെഷർ ചെയ്യാം. ഓക്കെ, ആദ്യം നമ്മൾ ഡി ടു എന്ന് വിളിക്കും. ശേഷം നമ്മൾ ഇതുപോലെ പെൻഡിലും വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാം, അതിന് വീണ്ടും ഓസിലേറ്റ് ചെയ്യാം. ഓക്കെ, ഇതുപോലെ ടോർഷണൽ ഓസിലേഷൻസ്. ഓക്കെ, സ്മോൾ ഓസിലേഷൻസിനാണ് പെർഫെക്റ്റ് റീഡിംഗ് കിട്ടുക. ഓക്കെ, വളരെ ചെറിയ ഓസിലേഷൻസ് ആണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള റീഡിങ്സ് കിട്ടും. ഓക്കെ, ഇതും നമ്മൾ എന്ത് ചെയ്യും, 20 ഓസിലേഷനുള്ള ടൈം കാണും. സ്റ്റോപ്പ് വാച്ച് വെച്ചിട്ട് എന്നിട്ട് എന്ത് ചെയ്യും, ഒരു ഓസിലേഷനുള്ള ടൈം, അതിന് 20 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി, അങ്ങനെ ഒരു ഓസിലേഷനുള്ള ടൈം കാണും. അതിനെ നമ്മൾ ടി ടു എന്ന് പറയും. ഓക്കെ, ശേഷം പിന്നെ കാൽക്കുലേഷൻ പാർട്ടാണ്. ഓക്കെ, അതിനകത്ത് നിങ്ങൾ പിന്നെ ഇക്വേഷൻ വെച്ചിട്ട് സോൾവ് ചെയ്യാനുള്ളതാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, സ്ക്രൂ ഗേജ് വെച്ചിട്ട് ഈ ഒരു പെർട്ടിക്കുലർ വയറിന്റെ എന്ത് കാണണം, നമ്മൾ റേഡിയസ് കാണാനുണ്ട്, അതുപോലെ ഈ മാസിന്റെ വെയിറ്റ് അറിയാനുണ്ട്. ഇതിപ്പോൾ ഞാൻ എടുത്തുള്ളത് 200 grams ആണ്, നിങ്ങളുടെ ഇത് എത്രയാണെന്ന് വെച്ചാൽ അത് എടുക്കുക. ഓക്കെ, ഇത് വയറിന്റെ റേഡിയസ് സ്ക്രൂ ഗേജ് വെച്ച് കാണാനുണ്ട്. ഓക്കെ, ഇതിന്റെ മാസ്ക് അറിയാനുണ്ട്. ഓക്കെ, ശേഷം നമ്മൾ ഫോർമുല സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ചെയ്യാണ് ചെയ്യാം. ഓക്കെ, ഇനി അതിൻ്റെ കാൽക്കുലേഷൻ പാർട്ടാണ്. നമ്മളിപ്പം എന്ത് ചെയ്തു, നമ്മൾ അതിൻ്റെ ഫ്രീ മാസമൊന്നും വെക്കാതെയുള്ള ടൈം പീരീഡ് ടി കണ്ടു, ക്യാപിറ്റൽ ടി കണ്ടു. ഓക്കെ, ടൈം ഫോർ 1 ഓസിലേഷൻ വിത്തൗട്ട് എനി മാസസ്. അതുപോലെ T1 കണ്ടു, ടൈം ഫോർ 21 ഓസിലേഷൻ വിത്ത് മാസസ് ക്ലോസ് ടു ഈച്ച് അതർ. മാസസ് ക്ലോസ് ആക്കി വെച്ചുകൊണ്ട് T1 കണ്ടു, അതുപോലെ മാസസ് അകലത്തിൽ വെച്ചുകൊണ്ട് T2 കണ്ടു. അവിടെ അടുത്ത് വെച്ചപ്പോഴുള്ള ഡിസ്റ്റൻസാണ് D1, അകലത്തിൽ വെച്ചപ്പം അവരുടെ സെൻറ്ററും പിന്നെ വയറും തമ്മിലുള്ള ഡിസ്റ്റൻസാണ് D2. ഓക്കെ, M എന്ന് പറയുന്നത് അതിൻ്റെ മാസ് അല്ലേ, നമ്മുടെ ആ വെച്ച മാസ്. ബാക്കിയൊക്കെ ഇതിൽ കോൺസ്റ്റൻസ് ആണ്. L എന്ന് പറയുന്നത് ലെങ്ത് ഓഫ് ദ പെൻഡുലം. ഓക്കെ, റിജിഡിറ്റി മോഡുലസ് കാണാനുള്ള, റിജിഡിറ്റി മോഡുലസ് ഈറ്റ എന്നാണ്, അത് കാണാനുള്ള ഫോർമുല 16πm(d2²-d1²)R^2. ഈ സ്മോൾ ലെറ്റർ ആർ നമ്മൾ എന്ത് ചെയ്യും, സ്ക്രൂ ഗേജ് വെച്ചിട്ട് വയറിൻ്റെ ഡയമീറ്റർ കാണും, അതിൽ നിന്ന് റേഡിയസ് കാണും. ഓക്കെ, ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാം SI യൂണിറ്റ്സിലാക്കണം. ഈ D2 ആയാലും D1 ആയാലും R ആയാലും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, ലെങ്ത് ഒക്കെ SI യൂണിറ്റ്സിലാക്കണം, ഒക്കെ മീറ്ററിലും ഒക്കെ ആക്കിയിട്ട് മാസ് കിലോഗ്രാമിൽ ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് കിട്ടും, ഇതിൻ്റെ വാല്യൂ കിട്ടും. നമ്മൾ ബ്രാസ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ റിജിഡിറ്റി മോഡുലസ് വേണ്ടത് 3.5×10^10 ആണ്. ഓക്കെ, ആ രീതിയിലാണ് അതിൻ്റെ വാല്യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, റിജിഡിറ്റി മോഡുലസ് കാണിച്ചാൽ അതിൻ്റെ യൂണിറ്റ് എന്താ വരിക, ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ എന്ന് വരും. അതുപോലെ മൊമെൻ്റ് ഓഫ് ഇനർഷ്യ ഏകദേശം 0.01 ഒക്കെയാണ് സാധാരണ വരാറുള്ളത്. നിങ്ങൾ ഉപയോഗിച്ച ഡിസ്ക് ഏതാണോ അതിനനുസരിച്ചാണ് ഉണ്ടാവുക. ഓക്കെ, മൊമെൻ്റ് ഓഫ് ഇനർഷ്യ നമുക്ക് ഐ ഈ എത്രയാണെന്ന് വെച്ചാൽ അത് ഒബ്റ്റെയിൻ ചെയ്യുക, അതിൻ്റെ യൂണിറ്റ് കിലോഗ്രാം മീറ്റർ സ്ക്വയർ എന്ന് വരും. ഓക്കെ, ഇതിൽ വേറെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എക്സാമിന് ചിലപ്പോൾ ഏതെങ്കിലും ഒന്നേ ചോദിക്കുള്ളൂ, ഒന്നെങ്കിൽ റിജിസ്ട്രി മോഡൽസ് അല്ലെങ്കിൽ മൊമെന്റ് ഓഫ് ഇനേഷ്യ, രണ്ടും കൂടി ഒരുമിച്ച് ചോദിക്കാറുള്ളത് അപൂർവമാണ്. അപ്പം ക്വസ്റ്റ്യൻ വായിച്ചിട്ട് എന്ത് ചെയ്യുക, ആൻസർ ചെയ്യാം. ഓക്കെ, ഇനി ഒബ്സർവേഷൻ കോളം വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. നമ്മളിതിൽ ലെങ്ത്ത് ഡിഫറെൻറ്റ് ലെങ്ത്സ് എടുക്കുക. ഓക്കെ, വിത്തൗട്ട് മാസസ് ഉള്ള നമ്മൾ 2 ഓസിലേഷൻസ് ചെയ്ത് നോക്കുക അല്ലെ. 20 ഓസിലേഷൻസ് ആദ്യം ചെയ്യുക, അതിൻ്റെ ടൈം വേണം. പിന്നെ 20 ഓസിലേഷൻസ് ചെയ്യുക, അതിൻ്റെ ടൈം വേണം. എന്ന് പറഞ്ഞാൽ 2 സ്റ്റെപ്പ് റീഡിങ് എടുക്കുക. അതിൻ്റെ മീൻ വാല്യൂ ചെയ്ത പീരീഡ് അതിൻ്റെ ഈ കിട്ടിയ മീൻ വാല്യൂവിനെ 20 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, അതുപോലെ മാസ് വെച്ചുകൊണ്ട് 2 പ്രാവശ്യം എക്സ്പെരിമെൻറ്റ് റിപ്പീറ്റ് ചെയ്യുക. ടൈമിൻ്റെ മീൻ കാണുക, അതിന് ടൈം ഫോർ 1 ഓസിലേഷൻ T1 ആണ്, എങ്ങനെ കാണുക, മീനിനെ 20 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതുപോലെ വിത്ത് മാസസും കാണുക, എന്നിട്ട് L/T2²-T1² അതുപോലെ T²/T2²-T1² കാണുക. ഓക്കെ, ശേഷം ഈ കോളത്തിൻ്റെയും ഈ കോളത്തിൻ്റെയും ഡിഫറെൻ്റ് ലെങ്ത്തിൻ്റെ ഒക്കെ കണ്ടല്ലോ നമ്മൾ. അതിനുശേഷം അതിൻ്റെ മീൻ വാല്യൂ എടുക്കുക. ഈ മീൻ വാല്യൂ എന്ത് ചെയ്യുക, നമ്മുടെ ഇക്വേഷനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഓക്കെ, അത്രയാണ് ടോർഷൻ പെൻഡുലം എന്ന എക്സ്പെരിമെൻറ്റ്. താങ്ക് യു ആൾ.